سيد المعالي عليه كان وجزا عليه كنيا محمد بن صلى الله عليه وسلم تريد أن أمسك رتصندان الأمبر الغريد بودي يمتن هذا كنت أنا تنمى مالك بوهبان تايني تريد أن أمسك أبو مدارة من يبدأ فخر الدين أبدا نغل بومن بومن يكون وليس أزيل الوالد مغل بومن مرقار بومن بومن يكون تنغل مرة تنقلني أنا من الذين مرة بابا مدن كن إن شاء الله أجرا تنقل غيري ولا بابا على كيرم تواي أكايني تبغى ما يجي أنا أعرف بعدي لا نادي بورو غرام مدرية تنقل أنا تبغى تيجي تنقل تنقل كيري تو بينا أنا بابا على كيرم تجاهل يا أنا تنقل أنا تبغى تبغى ما يجي أعرف بعدي لا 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 بعدي ഒരു സെയ്യിദിനെ ഒരു തങ്ങൾക്ക് വേറെ ഉപ്പാപ്പാന്റെ പേരൊന്നും പറയാൻ കഴിയില്ല അമ്മോട് പറയാൻ കഴിയില്ല മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം വരെ പറയാൻ കഴിയില്ല അവിടെ അള്ളങ്ങളെല്ലാവരും പോകും അള്ളങ്ങളിഞ്ഞു അയാൾക്കറിയില്ലാത്തു അറിയുന്നവർ വേറെ ഉണ്ടാവാം ആരും അറിയില്ലെങ്കിൽ തങ്ങൾ അള്ളങ്ങളെല്ലാവരും പോകും അള്ളങ്ങളെല്ലാവരും പോകും അങ്ങനെ ഇരിക്കൂല മുഹമ്മദ് നബി സല്ലല്ലാഹു നിങ്ങൾ പഠിപ്പിച്ച ആശയമാണ് ഞാനിപ്പോ പ്രസംഗിക്കുന്നത് ഈ ആശയം മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ മുതൽ ഇന്നുവരെയുള്ള എന്റെ ഉസ്താദുമാരുടെ പരമ്പര എനിക്ക് പറയാൻ കഴിഞ്ഞാലും കഴിഞ്ഞില്ലെങ്കിലും ആശയം നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞ ആശയം തന്നെയാണ് അത് അംഗീകരിക്കേണ്ടി വരും ഞാനൊരു ചെറിയ ഉദാഹരണം പറഞ്ഞതാണ് അപ്പൊ തങ്ങന്മാർക്ക് ബഹുമാനമാണ് നബി സല്ലല്ലാഹു ഉപ്പാപ്പമാർക്ക് ബഹുമാനമാണ് എന്താ കാരണം നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ഒരു ചെറിയ അംശം അവരുടെ ശരീരത്തിൽ ഉണ്ടായിരുന്നു എന്നുള്ളതാണ് അങ്ങോട്ട് മേലോട്ട് മിനൽ അസ്ലാബിൽ കരീമത്തിൽ ഫാഹിറത്തി ഇലൽ അർഹാമി സകിയതി ത്വാഹിറ ആ ബഹുമാനത്തിന്റെ ഒരു ചെറിയ പവർ നോക്കി നിങ്ങൾ മഹാനായ നബി വാഹി ഇസ്മായിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഉപ്പാപ്പയാണ് പക്ഷേ ആ ഇസ്മായിൽ നബി അലൈഹി സ്വലാത്തു വസ്സലാമിന് 40 വയസ്സായിട്ട് നുബുവത്ത് കിട്ടിയിട്ടില്ല അതിന് മുമ്പ് തന്നെ ആ ഇസ്മായിൽ നബി ഇസ്ലാമിന്റെ ബഹുമാനമാണ് അതുകൊണ്ടാണ് ലോക മുസ്ലിമീങ്ങൾ മുഴുവനും ഒരു വെള്ളത്തെ ബഹുമാനിക്കും ഒരു വെള്ളം ആ വെള്ളത്തിന്റെ പേരാണ് സം സം എന്താണ് സാധനം അത് കുട്ടിക്കാലത്ത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഉപ്പാപ്പയായ ഇസ്മായിൽ അലൈഹി സ്വലാത്തു വസ്സലാമിന്റെ പാദസ്പർശനമേറ്റ സ്ഥലത്തു നിന്ന് കുട്ടി ഒഴിച്ച വെള്ളം അതൊരു സാധാരണ വെള്ളമല്ല അതിന് വലിയ പവറാണ് സംസം വെള്ളം ഏതാവശ്യം ഉദ്ദേശിച്ച് കുടിച്ചോ അത് നേടുമെന്ന് മുഹമ്മദ് റസൂലുള്ളാഹി എന്താ വെള്ളത്തിന്റെ പ്രത്യേകത 40 വയസ്സായി നബുവത്ത് കിട്ടിയിട്ടല്ല ചെറിയ കുട്ടിയായിരുന്ന സമയത്ത് ഇസ്മായിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമിന്റെ കാല് തൊട്ട സ്ഥലം പൊട്ടിയഞ്ച് വെള്ളമാണ് ബുഖാരിയിൽ ആ ഹദീസ് ഉണ്ട് അപ്പൊ നിങ്ങൾ ആലോചിച്ചു എന്തായിരുന്നു അന്ന് ഇസ്മായിൽ നബിയുടെ പവർ ഈ പൊന്നോമന മകനായ മുഹമ്മദ് റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ഒരു അംശം അപ്പോൾ ഇസ്മായിൽ നബി ഇസ്ലാമിന്റെ ശരീരത്തിൽ ഉണ്ട് അതുകൊണ്ട് അവിടുന്ന് കാലടിച്ച സ്ഥലത്തുനിന്ന് കുട്ടിയൊളിച്ച വെള്ളം എന്താണ് ആ വെള്ളത്തിന്റെ അത്ഭുതം യുക്തിവാദിക്ക് മതവിരോധിക്ക് ബർക്കത്ത് നിഷേധിക്ക് അത് നിഷേധിക്കാൻ കഴിയോ കാരണം അത് അനുഭവമല്ലേ ഞാന് എന്റെ വീട്ടിൽ എന്റെ മകന്റെ നിങ്ങളൊരു ക്ഷണിക്കാതെ സമ്മേളനമൊന്നും അപ്പോ ഈ വിവാഹ സത്യയിൽ കുറഞ്ഞ ആളുകൾ ക്ഷണിച്ചു ഇത്രല്ലേ കഴിക്കുള്ളൂ തിരിച്ച് ആളുകൾക്ക് കല്യാണം കഴിഞ്ഞ് തിരിച്ചു പോകുമ്പോഴേക്ക് എന്റെ വീട്ടിലെ കിണറ്റിലെ വെള്ളം തുള്ളി തൊട്ടടുത്ത രണ്ടു മൂന്ന് കിണറ്റിലെ വെള്ളം തുള്ളി കിണറുകളൊക്കെ വയലിന്റെ വക്കിലാണ് 6 മാസം നമ്മൾ നാട്ടിൽ മഴയാണ് നല്ല മഴ കിട്ടിയ കൊച്ചു പറയുന്നു രണ്ടാളുകൾ അങ്ങനെ വെള്ളം നിർത്തി കല്യാണത്തിൽ വന്ന ഒറ്റ കുതി ഒരൗൺസ് വെള്ളം പോലും അവരെ വീട്ടിലേക്കോ നാട്ടിലേക്കോ കൊണ്ടുപോയില്ല അവർക്ക് കുടിച്ചതേ വെള്ളം നിർത്തി അതേസമയത്ത് ഒരു വർഷം മക്കയിൽ വന്ന് വെള്ളം കുടിക്കുന്ന ജനങ്ങൾ എത്ര കോടിയാണ് റമദാനിൽ മാത്രം എത്ര കോടികളാണ് വരുന്നത് അവര് കുടിക്കല് മാത്രമല്ല നാട്ടിലേക്ക് അതാ എത്രയോ ലിറ്റർ കൊണ്ടുപോവുകയുമാണ് സംസം കിണറ് വയലിന്റെ വക്കിനല്ല കിണറ് അതേ ആ
അതേ അത് പുഴയുടെ വക്കിനല്ല സംസം കിണർ, അത് മുല്ലപ്പെരിയാർ അണക്കെട്ടല്ല. എന്റെ എങ്ങനെ പറയാൻ, ഈ ചെറിയ കുട്ടിയുടെ കാല് തൊട്ട സ്ഥലത്ത് വെള്ളം പൊട്ടി വച്ചപ്പോ അവിടെ ക്ഷീണിച്ചിരിക്കുന്ന ഉമ്മ, അത് നബിസല്ലല്ലാഹുവിന്റെ ഉമ്മാമയാണ്, സാധാരണ ഉമ്മയല്ല, ആ ഉമ്മ കൈകൊണ്ടൊരു തടാകം കെട്ടി. ഒരു സ്ത്രീ കൈകൊണ്ട് തടാകം കെട്ടി ആ മുല്ലപ്പെരിയാറാണ് കേട്ടാവോ, ചെറിയൊരു തടാകം വെള്ളം കവിഞ്ഞൊഴുകുമ്പോ ആ ഉമ്മ വെള്ളത്തിനൊരു ഓർഡർ നൽകി. ഔലിയാക്കൾക്ക് അങ്ങനെ ചില ഓർഡറുണ്ട്, എന്നുടേകൽ ഉടയവൻ തൻ്റെകൽ ആകുന്ന് ഞാൻ ചൊല്ലില്ലാകും അതെന്നോവർ. ഇത് റബീഉൽ ആഖിർ മാസമാണ്, മുഹീദീൻ ശൈഖ് റളിയല്ലാഹുവിനെ മറക്കാൻ പറ്റൂല, അപ്പൊ മാലയും മറക്കാൻ പറ്റൂല. അതേ ചില മഹാന്മാർക്ക് ചില ഓർഡറുണ്ട്, അവരെ ഓർഡർ അനുസരിച്ച് കാര്യം നടക്കും. ഈ ഉമ്മ ഒരു ഓർഡറാണ്, സം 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 സം, അടങ്ങണം അടങ്ങണം, വെള്ളം അടങ്ങി പിന്നെ പൊട്ടി ഒലിക്കുന്നില്ല. സംസം വെള്ളം ശൂന്യവും കുടിക്കും, ശൂന്യമല്ലാത്തവരും കുടിക്കും. കുടിക്കുമ്പോ നിങ്ങൾ ചോദിക്കണം ആ വെള്ളത്തിന്റെ പേരെന്താണ്, ആ പേരിന്റെ അർത്ഥം എന്താണ്, ആ പേര് വന്നത് എങ്ങനെയാണ്. അപ്പൊ പറയേണ്ടി വരും, ഒരു വലിയ തായ പെണ്ണിന്റെ ഓർഡർ പ്രകാരം കിട്ടിയ പേരാണ്. അടങ്ങാൻ വേണ്ടി ഒരു പെണ്ണ് പറഞ്ഞപ്പോ വെള്ളം അവിടെ അടങ്ങി. നിങ്ങൾ ഓർക്കണം, അപ്പൊ ചെറിയൊരു തടാകം, ആ തടാകത്തിലെ വെള്ളം. പക്ഷേ ചോദിക്കട്ടെ, അത് വലിയ അണക്കെട്ടല്ല, തടാകമല്ല, ചെറിയ ഒരു തടാകം, ചെറിയൊരു കിണൽ. ആ കിണറ്റിലെ വെള്ളം ഈ എത്ര മോട്ടർ വെച്ച് വറ്റിച്ചാലും ഈ എത്ര മോട്ടർ വെച്ചടിച്ചാലും കോടികൾ നാലായിരത്തോളം കൊല്ലം ഈ കുടിച്ചിട്ടും നാട്ടിൽ കൊണ്ടുപോയിട്ടും വെള്ളത്തിന് കുറവില്ല. നിഷേധിക്കാൻ വല്ല മതവിരോധിക്കും കഴിയുമോ, വല്ല പുത്തൻവാദിക്കും കഴിയുമോ, വല്ല യുക്തി വാദിക്കും കഴിയുമോ? ഫീഹി ആയാത്തും ബൈനാത്തും മഖാമു ഇബ്രാഹീം. കഅബയുടെ മഹത്വം പറയുന്ന ഖുർആൻ, അവിടെ വ്യക്തമായ തെളിവുകളുണ്ട് നബിയെ. ഇത് വ്യക്തമായ തെളിവല്ലേ? ഒരു സാധാരണ വെള്ളമാണോ അത്, സാധാരണ ഉറവാണോ അത്? വ്യക്തമായ ആർക്കും വ്യക്തമാകുന്ന തെളിവ്. ഫീഹി ആയാത്തും ബൈനാത്തും മഖാമു ഇബ്രാഹീം, ആ മഹത്തായ കഅബ എന്ന മഹത്തായ ഭവനത്തിന്റെ സമീപത്ത് മറ്റൊരു വിഷയമുണ്ട്. അതെന്താണ്? അത് മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ഉപ്പാപ്പയുടെ തിരുശേഷിപ്പുണ്ട് അവിടെ. എന്താണ് ആ തിരുശേഷിപ്പ്? അതാണ് മഖാമു ഇബ്രാഹീം. ഇബ്രാഹീം നബി അലൈഹി സ്വലാത്തു വസ്സലാം കഅബ നിർമ്മിക്കുന്ന സമയത്ത് കയറി നിന്ന കല്ല്, ആ കല്ലിൽ അവിടുത്തെ കാലങ്ങ് പതിഞ്ഞു. സാധാരണ ഒരു സംഭവമല്ലത്. ആ കല്ല് ഇപ്പോഴും കണ്ണാടിയിലെത്തി കഅബയുടെ സമീപത്ത് വെച്ചിരിക്കുന്നു. ലോക മുസ്ലിങ്ങൾ ആദരിക്കുന്നു. ഏറ്റവും വലിയ പള്ളിയിൽ, ഏറ്റവും ശ്രേഷ്ഠമായ പള്ളിയിൽ ഒരു മഹാന്റെ തിരുശേഷിപ്പ് സൂക്ഷിച്ചിരിക്കുന്നു. അതല്ലേ മഖാമു ഇബ്രാഹീം. വത്തഖിദൂ മിൻ മഖാമി ഇബ്രാഹീം മുസല്ലാ, ആ ഇബ്രാഹീം മഖാമിന്റെ സമീപത്ത് വെച്ച് നിങ്ങൾ നിസ്കരിക്കണമെന്ന് ഖുർആൻ. എന്താണ് ഈ ഇബ്രാഹിം മഖാം? ഇബ്രാഹിം നബിയുടെ തിരുശേഷിപ്പല്ലേ അത്? അപ്പൊ നിങ്ങൾ ഓർക്കണം, ഉപ്പാപ്പയുടെ തിരുശേഷിപ്പ് കഅബത്തിന്റെ സമീപത്ത് സൂക്ഷിപ്പ്, ഉമ്മാമ കിട്ടിയ തടാകം കഅബത്തിന്റെ സമീപത്ത്, ഉപ്പാപ്പയുടെ കാല് തൊട്ട സ്ഥലത്ത് നിന്ന് പൊട്ടിയൊലിച്ച ബറക്കത്തുള്ള വെള്ളം. ആ വെള്ളം അത്ഭുതകരമായ വിധം അല്പവും കുറയാതെ അന്ത്യനാൾ വരെ കഅബത്തിന്റെ സമീപത്ത്. അതല്ലേ സംസം? സുബ്ഹാനല്ലാഹ്. കർണാടകയിൽ അജ്ജാവരോന്നൊരു സ്ഥലമുണ്ട്, സുള്ളിക്കടുത്താണ്. ഇവിടെ കർണാടകക്കാർ ഒരുപാട് ആളുകൾ, ഞാൻ കർണാടകക്കാരൻ തന്നെ ഒരു പരിപാടിയിൽ ഇവിടെ പങ്കെടുത്തിരുന്നു. അള്ളാഹു തആല എല്ലാവർക്കും ബർക്കത്തിയ അജ്ജാവരം. അവിടെ ഉണ്ടൊരു കുറ്റിയാടിയിൽ ഓടി പഠിച്ചതാ, സഖാഫിയാണ്. ഒരു ദിവസം എന്നോട് പറഞ്ഞു, എന്റെ ഉമ്മാക്ക് ക്യാൻസർ രോഗമാണ്, വലിയ വിഷമത്തിലാണ്, ഞാൻ കുറച്ച് സംസം വെള്ളം കൊണ്ടാണ്, സംസം വെള്ളം എടുത്തുകൊണ്ട് വന്നു. അതിൽ പരിശുദ്ധ ഖുർആനിൽ ചില ആയത്തുകൾ ഓതിയിട്ട് ഊതിയിട്ടങ്ങ് കൊടുത്തു. ഇപ്പൊ നിങ്ങൾ വിളിച്ചു ചോദിച്ചോ,
ആ സ്ത്രീക്ക് ക്യാൻസർ രോഗമില്ല, സംസം വെള്ളത്തിന്റെ ബർക്കത്താണ്. സംസം വെള്ളത്തിന്റെ ബർക്കത്ത് ഖുർആനിനുണ്ട് ബർക്കത്ത്, ഖുർആനിനുണ്ട് ബർക്കത്ത്. അപ്പൊ സംസം വലിയ സംഗതിയാ. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം നിങ്ങൾ പറഞ്ഞു, മാ സംസം ലിമാ ശരിബ ലഹു, ഏത് ഉദ്ദേശം വെച്ച് കുടിച്ചോ സംസം കിട്ടൂന്ന് തന്നെ. പക്ഷെ ഇവിടെ ഒരാൾ വിവരക്കേട് ചെയ്യരുതേ, അതിന്റെ വിവരക്കേട് അതുണ്ട്. അത് പറയാൻ ഇപ്പൊ നേരല്ല. അബ്ദുൽ മലിക്കുൽ ഖസ്റൂരി തങ്ങൾ സുൽത്താനുൽ ആരിഫീൻ അഹമ്മദുൽ കബീർ ദിഫായി റളിയല്ലാഹുവിനെ ചെറുപ്പത്തിൽ കണ്ടപ്പോ പറഞ്ഞു, മോനെ മാ അഖ്ബഹൽ ജഹില ബിൽ അലിബായി വൽ അല്ലത ബിൽ അതിബായി വൽ ജഫാ ബിൽ അഹിബാ. എന്റെ അർത്ഥം പറയൂ, വിവരം ബുദ്ധിയുള്ള ഒരു വിവരക്കേട് ചെയ്യാൻ പാടുണ്ടോ അഹമ്മദെ? ബുദ്ധിയുള്ള ഒരു വിവരക്കേട് ചെയ്യാൻ പാടില്ല. വല്ല ഇല്ലത്തെ ബില്ലാത്തീതായി ഡോക്ടർമാര് രോഗികളായി പോകാൻ പാടുണ്ടോ അഹമ്മദെ? ഡോക്ടർമാർ രോഗികളാകാൻ പാടില്ല. പിന്നെ രോഗികൾ എന്താ ചെയ്യ? ഒരാശുപത്രി ചെന്ന് നോക്കുമ്പോ, ഒരാശുപത്രി ചെന്ന് നോക്കുമ്പോ ഒരു ഡോക്ടർക്ക് ഗ്ലൂക്കോസ് കൊടുക്കും, മറ്റേ ഡോക്ടർക്ക് രക്തം കയറ്റും, വേറൊരു ഡോക്ടറെ ഛർദ്ദിക്കും, മറ്റേ ഡോക്ടർ കൂര വേണ്ട. ഇനി ആശുപത്രി കൊണ്ട് എന്താ കാര്യം? ആശുപത്രിയാണെങ്കിലോ അതിന്റെ 95% വാർഷികം നടത്തുന്നു. സുബ്ഹാനല്ലാഹ്, വാർഷികം 95%. പക്ഷേ ഈ ആശുപത്രിയുടെ മുന്നിൽ പഴയ കാലത്തുള്ള കുറെ ഡോക്ടർമാരാ ചിത്രവും വെച്ചിരിക്കുന്നു. പക്ഷെ ഇവരിപ്പം ചികിത്സ ചെയ്യുന്നില്ല, ചിത്രം മാത്രമേ ഉള്ളൂ. പിന്നെന്ത് പറയാനാ, ഈ ചിത്രം കുറെ പഴയ ഡോക്ടർമാരെ ചിത്രം, പുതിയ ഇപ്പൊ ആശുപത്രിയിലുള്ള കുറച്ച് ഡോക്ടർമാരുടെ പ്രായം ചെന്നുകൊണ്ട് അവർക്കൊന്നും ചികിത്സക്കൊന്നും കഴിയുന്നില്ല. ചികിത്സ മുഴുവൻ കമ്മോണ്ടർമാരാ. സുബഹാനല്ലാഹ്. ജലാൽ, ഈ ആശുപത്രി കൊണ്ട് എന്താ കാര്യം? അതാണ് മാ അഖ്ബഹൽ ജഹില ബിൽ അലിബായി വൽ അല്ലത ബിൽ അതിബായി. ഡോക്ടർമാർ രോഗികളായി പോയ മോശയല്ലേ അഹമ്മദെ? ബുദ്ധിയുള്ള ഒരു വിവരക്കേടിയത മോശയല്ലേ അഹമ്മദെ? യോസുആര് അഹമ്മദ് കബീലിന്റെ ഭായി തങ്ങളോട് അബ്ദുൽ മലിക്കുൽ ഖസ്റൂനി റളിയല്ലാഹു അൻഹു. സുബ്ഹാനല്ലാഹ്. അപ്പൊ വിവരക്കേട് പറഞ്ഞു കൊടുക്കരുത്, കൊണ്ടാ പറഞ്ഞ വിവരക്കേട് പറഞ്ഞു കൊടുക്കരുത്. എന്താ വിവരം കളിച്ചാ പറഞ്ഞത്? ഇവരാൾ ഇപ്പൊ വെല്ലുവിളിക്ക, എന്താ വെല്ലുവിളി അറിയോ? ഹദീസിലുണ്ട്, ജംസം വെള്ളം ഏതുദ്ദേശത്തിന് കുടിച്ചോ കുടിച്ചത് ശരിയാവൂന്ന് ഹദീസിലുണ്ട്. ഇല്ല എന്ന് ആർക്കും പറയാൻ കഴിയും. ഉണ്ട് ഹദീസിലുണ്ട്. ഇപ്പൊ ഒരാൾ വെല്ലുവിളിക്കാണ്, എനിക്കൊരു ഉദ്ദേശം. എന്താ ഉദ്ദേശം? എന്റെ ഉദ്ദേശം എന്റെ തൊട്ടടുത്ത പീടിയെ കച്ചവടം ചെയ്യുന്ന കച്ചവടക്കാരൻ തകരണം. തന്റെ ഉദ്ദേശമാണ്. കാരണം നേരത്തെ തങ്ങളവർ പറഞ്ഞ പോലെ അസൂയ എന്ന് പറഞ്ഞാൽ വല്ലാത്തൊരു രോഗം. ഈ അസൂയ എന്ന് പറയുന്ന രോഗം ഉണ്ടാവുക അവനവന്റെ മേഖലയിലുള്ളവരോട് അസൂയ ഉണ്ടാവില്ല, പുറത്തുള്ളവരോട് അസൂയ ഉണ്ടാവില്ല. ഉദാഹരണത്തിന്, ഒരു ഒരു സ്വർണ്ണ കച്ചവടക്കാരന് അസൂയ ഉണ്ടാകുക സ്വർണ്ണ കച്ചവടക്കാരനാണ്. സ്വർണ്ണ കച്ചവടക്കാരന് മൊയിലാരോട് അസൂയൊന്നും ഉണ്ടാവില്ല. അതേസമയത്ത് ഒരു തുണിക്കച്ചവടക്കാരന് അസൂയ ഉണ്ടാകും, തുണിക്കച്ചവടക്കാരനോടാണ്, മനസ്സ് തന്നില്ലെങ്കിലാണ്. അതുകൊണ്ട് എല്ലാ കച്ചവടക്കാരും അസൂയക്കാരാന്നല്ല. ഒരു മീൻ കച്ചവടക്കാരന് അസൂയ ഉണ്ടാകും, മീൻ കച്ചവടക്കാരനോടാണ്. അങ്ങനെ ഓരോന്നും. സ്ത്രീകൾക്ക് അസുഖം ഉണ്ടാകും സ്ത്രീകളോടാണ്, പുരുഷന്മാർക്ക് അസുഖം ഉണ്ടാകും പുരുഷന്മാരോട്. ഇനി കുട്ടിയെ അസുഖം ഉണ്ടാകും കുട്ടികളോടാണ്. മൊയിലാർക്ക് അസുഖം ഉണ്ടാകും മൊയിലാരോടാണ്. പിന്നെ നമ്മളെ വർഗം പറഞ്ഞു വിഷമം വേണ്ട. അപ്പോ ഈ ഏത് കക്ഷി അതേത് കക്ഷികളുടെ അസൂയ രോഗത്തിന്റെ സ്വഭാവം എങ്ങനെയാണ്? ബഹ്റൈനിലുള്ള ആളുകൾക്ക് ദുബൈയിലുള്ളവരോട് അസുഖം ഉണ്ടാവില്ല, ദുബൈയിലുള്ളവർക്ക് ബഹ്റൈനിക്കാരോട് അസുഖം ഉണ്ടാവും, അസുഖം അവിടെ ഉള്ളവരോട് അസുഖം ഉണ്ടാവില്ല. അതിന്റെ സ്വഭാവം എങ്ങനെയാണ്? നമ്മുടെ തൊട്ടടുത്ത വീട്ടുകാരുടെ ഒരു ഇന്നോവ കാർ വാങ്ങി തരുമ്പോ കുറച്ച് പ്രയാസമുണ്ടാവും. ബോംബെയിലുള്ളത് പോലെ അവർക്ക് 1000 കാറുണ്ടായ നമുക്കൊരു വർഷം ഉണ്ടാവില്ല. അതിന്റെ സ്വഭാവം എങ്ങനെ? അസൂയന്റെ സ്വഭാവം എങ്ങനെ? അപ്പൊ ഒരുത്തൻ എന്ത് ചെയ്തു പറയോ? ഒരാള് വെല്ലുവിളിച്ച്, എന്താ വെല്ലുവിളി? ഈ സംസം വെള്ളം കുടിച്ചാൽ മുറാദ് ഹാസിലാവുന്നില്ല. എന്റെ മനസ്സിലൊരു മുറാദുണ്ട്, ഞാൻ കുടിക്കാൻ പോവാൻ, എന്നിട്ട് അത് ഹാസിലാവുന്നില്ലെങ്കിൽ ഇത് സംസം വെള്ളം എല്ലാം തെളിഞ്ഞില്ലേ? കാരണം ഹദീസ് പറഞ്ഞിട്ടില്ലേ എന്ത് സംസം വെള്ളം കുടിച്ചാൽ മുറാദ് ഹാസിലാവുന്ന ഹദീസിലില്ലേ? അപ്പൊ എന്റെ മുറാദ് ഞാൻ മനസ്സിൽ വെച്ച് കുടിച്ചിട്ടാ ശരിയാകുന്നില്ല. അപ്പൊ ഈ സംസം വെള്ളം എല്ലാം നിറച്ചില്ലേ? ഓർക്കോ? അത് ഓർക്കൂല. കാരണം ഈ സംസം വെള്ളം വെച്ച് വെല്ലുവിളിക്കാൻ ഇസ്ലാം മതം പറഞ്ഞിട്ടില്ല. അതാദ്യം പഠിക്കണം പണ്ഡിതന്മാർ. സംസം വെള്ളം വെച്ചുകൾ വെല്ലുവിളിച്ചോളൂ എന്ന് പറഞ്ഞിട്ടില്ല. വെല്ലുവിളിക്കാൻ ഒരൊറ്റ മൊയ്ജിയത്ത് മാത്രമേ മുസ്ലിം ഏക കൊടുത്തിട്ടുള്ളൂ ഉമ്മത്തിന്. ആ മൊയ്ജിയത്ത് ഖുർആനാണ്. ഖുർആൻ വെച്ച് വെല്ലുവിളിച്ചോ. വേറെ ഒരു മൊയ്ജിയത്തോണ്ടും വെല്ലുവിളിക്കാൻ ഉമ്മത്തിന് സമ്മതം കൊടുത്തില്ല. അത് അമ്പിയാക്കളുടെ ഡ്യൂട്ടിയാണ്. ഞാൻ അമ്മക്ക് വെല്ലുവിളിക്കാൻ പാടില്ല. അതാദ്യം പഠിച്ചു വെക്കണം. ആദ്യം ഇസ്ലാമിന്റെ അടിസ്ഥാനം പഠിക്കണം. അതാ ഞാൻ പറഞ്ഞത്. എന്ത്? ആശുപത്രിക്ക് 95 വർഷമായി, പക്ഷെ ഡോക്ടറുണ്ടാകണ്ടേ? ഈ പഠിച്ച ഡോക്ടർമാരുണ്ടാകട്ടെ, കമ്പൗണ്ടർമാർ ചികിത്സ തുടങ്ങിയാൽ ഈ ആശുപത്രിയുടെ സൽപ്പേര് പോയി പോവില്ലേ? സഹോദരന്മാര്,
വെല്ലുവിളിക്കാൻ ഒരേ മീഡിയത്ത് മാത്രം, അതാണ് ഖുർആൻ. ഖുർആൻ വെച്ച് വെല്ലുവിളിച്ചു, ആരെയും വെല്ലുവിളിച്ചു. ഫൗതൂ ബി സൂറത്തിൻ മിൻ മിസ്ലിഹി വദഉ ശുഹദാഅകും മിൻ ദൂനില്ലാഹ് ഇൻ കുന്തും സാദിഖീൻ. മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം, സാധാരണ മനുഷ്യരുടെ വാദമുണ്ടോ? ആ മുഹമ്മദ് നബി കൊണ്ടുവന്ന ഖുർആൻ പഠിച്ചവൻ ഇറക്കിയതിലാണ് വാദമുണ്ടോ? എന്നാൽ അതിലുള്ള ഒരു ചെറിയ സൂറത്ത് പോലൊരു സൂറത്ത് കൊണ്ടുവരൂ, ഖിയാമന്നാൾ വരെ വെല്ലുവിളിക്കാം. ദമസില്ലെ അത് അന്ത്യനാൾ വരെ നിലനിൽക്കുന്ന മൈദീനത്താണ്. ഉമ്മത്തിനെ ഖുർആൻ വെച്ച് വെല്ലുവിളിക്കാം. സംസം വെള്ളത്തിനങ്ങനെ മഹത്വമുണ്ട്, ശരിയാണ്. വെച്ച് വെല്ലുവിളിക്കാൻ അധികാരമില്ല സമുദായത്തിന്. കാരണം ചിലപ്പോ ഒരു മനുഷ്യന്റെ മനസ്സിന്റെ ദോഷം കൊണ്ടോ, കുടിച്ച മനുഷ്യന്റെ തകരാറുകൊണ്ടോ, അല്ലെങ്കിൽ അദ്ദേഹത്തിന്റെ സംശയത്തിന്റെ കാരണം കൊണ്ടോ, പലതുകൊണ്ടും ചിലപ്പോൾ സംസം വെള്ളം കുടിച്ചിട്ട് പല കിട്ടിയില്ല എന്നും വരാം. കിട്ടിയത് വലതും ഉണ്ടാവും, കിട്ടാത്തതും സംഭവിക്കാം. അതിന് ചിലപ്പോ കാരണം എന്തായിരിക്കാം? ചിലപ്പോൾ നല്ല എ ക്ലാസ് ഡീസലാണ്, പക്ഷെ എഞ്ചിൻ ശരിയില്ല, അതുകൊണ്ട് വണ്ടി ഓടുന്നില്ല. എഞ്ചിനാലേ ശരിയാകും. വൈദ്യുതത്തിനെ സംബന്ധിച്ച് വിശദമായി പഠിക്കണം. ഇപ്പോഴതിന് സമയമില്ലാത്തതുകൊണ്ട് ഞാൻ പറഞ്ഞു, വൈദ്യുതത്തിൽ എല്ലാ വൈദ്യുതത്തും വെച്ച് വെല്ലുവിളിക്കാറൊന്നും പറഞ്ഞില്ലേ? വെല്ലുവിളിക്കാനും പാടില്ല. ഇങ്ങനെ വെല്ലുവിളിച്ചാൽ ഈ സംസം വെള്ളം സംസം വെള്ളമല്ല എന്ന് യുക്തിവാദിയും നിരീശ്വരവാദിയും പറയാൻ ഈ ഒരൊറ്റ ഹദീസ് മതിയാവും. എന്നല്ല, ഖുർആൻ തന്നെ നിങ്ങൾ നോക്കൂ. ഖുർആൻ കൊണ്ട് വെല്ലുവിളിക്കാൻ പറഞ്ഞ ഈ വിഷയം ഏത്? ഖുർആനിലുള്ള ഒരു സൂറത്ത് പോലെ ഒരു സൂറത്ത് കൊണ്ടുവരാൻ കഴിയോ? തയ്യാമെന്നാലവരെ വെല്ലുവിളിച്ചോ, ഞാൻ ഉറപ്പിച്ച് പറയുന്നു, ലോകത്തൊരു ശക്തിക്കും കൊണ്ടുവരാൻ സാധ്യമല്ല, ഇന്ന് വരെ കൊണ്ടുവന്നിട്ടും ഇല്ല. ഒരു കൂട്ടർ അതിനെ നേരിടാൻ വേണ്ടി ഒരായത്ത് കൊണ്ടുവന്നു നോക്കി, ബിസ്മില്ലാഹിർ റൗഫിർ റഹീം. ഒരായത്ത് റിബലായിട്ട് കൊണ്ടുവന്ന ഖുർആനെ നോക്കും, ബിസ്മി എന്നുള്ള ഖുർആൻ കേട്ടതാണ്, റൗഫ് എന്നുള്ള ഖുർആൻ കേട്ടതാണ്, റഹീം എന്നുള്ള ഖുർആൻ കേട്ടാ. ഇതാ വെല്ലുവിളി നേരിടലി, നമ്മളെ കാട്ടിട്ടുണ്ടാക്കല്. പൊളിഞ്ഞുപോയി. കാന്തപുര ഉസ്താദ് അവരെ വെല്ലുവിളിച്ചു, ഇന്റർനെറ്റിലൂടെ വെല്ലുവിളിച്ചു, അവർ മറുപടി ഉണ്ടായില്ല. പിന്നെ ഈ ഒരൊറ്റ ചോദ്യം, അതിന് ഒരു മറുപടി ഉണ്ടായില്ല. ഞാൻ പറഞ്ഞു വന്നത് ഖുർആൻ, ഖുർആൻ കൊണ്ട് വെല്ലുവിളിക്കാൻ അനുമതിയും, വേറെ മൊജീദത്തോട് വെല്ലുവിളിക്കാൻ അനുമതിയില്ല. അതിന് പല കാരണങ്ങളുണ്ട്. ഇനി വേറൊരു ഹദീസ് പറയാം ഞാൻ. എന്താ ഹദീസ് അറിയോ? ലൗ ജുഇലൽ ഖുർആനു ഫീ ഇഹാബിൻ സുമ്മ ഉൽഖിയ ഫിന്നാ മഹ്തറഖ. മിസ്കാത്ത് നോക്കിയ ഹദീസ് കാണാം. ലൗ ജുഇലൽ ഖുർആനു ഫീ ഇഹാബിൻ, ഖുർആൻ ഒരു തോലിലാക്കപ്പെട്ടാൽ, ഒരു തോലിന് ഖുർആൻ എഴുതി, സുമ്മ ഉൽഖിയ ഫിന്നാ, പിന്നെ അത് തീയിലിടപ്പെട്ടു, മഹത്തറക അത് കരിയൂലാന്ന് മുഹമ്മദ് റസൂലുള്ളാഹി. മിസ്കാത്തിൽ ഹദീസ് എന്താ പറഞ്ഞത്? ഖുർആൻ തോലിലാക്കപ്പെടുകയും ആ തോല് തീയിലിടുകയും ചെയ്താൽ കരിയൂലാന്ന്. അപ്പൊ ഒരുത്തം പറയാണ്, ആ എന്നാ പിന്നെ നമ്മൾ ഖുർആന് ഒന്ന് പരിശോധിക്കാം, ഒരു തോല് കൊണ്ടെത്തണം, ആ തോലിൽ ഖുർആൻ ഒന്ന് എഴുതുക, രണ്ട് തീയിലിട്ടിട്ട് കരിയോ നോക്കുക. അപ്പൊ വേഗം കുറച്ച് തലേക്കെട്ടുകാർ, അല്ലെ കുറച്ച് തൊപ്പിക്കാര്, അല്ലെ കുറച്ച് അടിക്കാര്, ആ എന്നാ നമ്മൾ പരിശോധിക്ക, നമ്മൾ തോല് ഖുർആൻ അതിന്റെ തീയിലിട്ട് നോക്ക എന്ന് പറഞ്ഞാൽ അവരോട് നമ്മൾ പറയും, നിങ്ങൾ ഇസ്ലാമിന്റെ കാര്യം പറയാൻ പാടില്ല, നിങ്ങൾക്ക് അതിന് അധികാരം തന്നിട്ടില്ല, നിങ്ങൾക്ക് അതിന് പാണ്ഡിറ്റ്യമില്ല. അത് കാരണം അങ്ങനെ അത് വെല്ലുവിളിക്കാൻ ഖുർആനിലും ഹദീസിലും പറഞ്ഞില്ല. പക്ഷെ ഹദീസിൽ ഇങ്ങനെ പറഞ്ഞിട്ടുണ്ട് ഖുർആന്റെ മഹത്വം. എന്ത്? അത് തോലിലാക്കപ്പെടുകയും തീയിലെറിയപ്പെടുകയും ചെയ്താൽ കരിയൂലാണ് ഹദീസിലുണ്ട്. അപ്പൊ അതിന്റെ അർത്ഥം എന്താണ്? അർത്ഥമൊക്കെ ആലിമീനക്കറിയാം. അതിന്റെ പറഞ്ഞിട്ട് ഉദ്ദേശം എന്താണ്? ആലിമീനക്കറിയാം. ഏ, അതിന്റെ പേര് വെല്ലുവിളിക്കാൻ പറ്റൂല, തീയിലിട്ട് നോക്കാനും പറ്റൂല. ഹദീസുണ്ട്, നിഷേധിക്കാൻ കഴിയും ആർക്കെങ്കിലും? നിഷ്കാത്തിലുണ്ട് ഹദീസ്, ഇമാം ദാരിമി റിപ്പോർട്ടുണ്ട്, അഹമ്മദ് റളിയല്ലാഹു റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. പക്ഷേ അതുകൊണ്ട് പരിശോധിക്കാൻ പാടില്ല. മറിച്ച് എന്താണ്, നമുക്ക് തന്നെ അറിയാം, എത്രയോ ബിൽഡിങ്ങുകൾ കത്തിയിട്ട് ഖുർആന്റെ കോപ്പി മാത്രം കത്താത്ത ഒരുപാട് സംഭവങ്ങളുണ്ട്. പക്ഷെ ഇപ്പൊ നിങ്ങൾ വെല്ലുവിളിച്ചിട്ട് ഖുർആൻ കൊണ്ടുപോയി തീയിലിട്ടാൽ ചിലപ്പോ കത്തിക്കരിഞ്ഞു പോയാൽ ഉള്ള ഈമാൻ തീർത്തും പോയിപ്പോ. അപ്പൊ എന്താ കാരണം? ആ ഹദീസിന് വേറെ അർത്ഥമുണ്ട്, ഈ അർത്ഥം മാത്രമല്ല, ഒരു വേറെ അർത്ഥമുണ്ട്. അപ്പൊ ഒരു വാചകത്തിന് ഒരുപാട് അർത്ഥങ്ങളുണ്ടാകും. അതിന് ഒരർത്ഥം ഖുർആൻ ശരിക്ക് പഠിച്ച് അതനുസരിച്ച് പ്രവർത്തിക്കുന്ന ഒരാൾ നരകത്തിലിടപ്പെടൂല എന്നതിനൊരു ഉദ്ദേശം, എന്റെ ഒരു ഉദ്ദേശമാണ്. ഒറ്റ ഉദ്ദേശം പറയാൻ ഞങ്ങൾ ഇഷ്കാലി തീരില്ല, അതുകൊണ്ട് ഒന്നും ഞാൻ പറഞ്ഞതാണ്. ഒരുപാട് വ്യാഖ്യാനമുണ്ടത് ആ ഹദീസ് പറഞ്ഞ വാചകം എങ്ങനെയാണ്? ഖുർആൻ തോളിലാക്കപ്പെട്ടിട്ട് തീയിലിടപ്പെട്ടാൽ കഴിയൂലാണ്,
ചെങ്ങല വെച്ച് പരിശോധിക്കാൻ പറ്റില്ല. പരിശോധിച്ചിട്ട് ഖുർആൻ ഖുർആനാണെന്ന് പരിശോധിക്കാൻ അത് മാനദണ്ഡാക്കാൻ പറ്റില്ല. ഖുർആനിലെ ഒരു സൂറത്ത് വെച്ച് വെല്ലുവിളിക്കാം, ഇതുപോലത്തെ ഒരു സൂറത്ത് കൊണ്ടുവരുമോ എന്ന് ചോദിച്ച് വെല്ലുവിളിക്കാം. മറ്റേ വെല്ലുവിളി പാടില്ല, വെല്ലുവിളിച്ചാൽ സ്വീകരിക്കാനും പാടില്ല. നിങ്ങൾ കണ്ടില്ലേ ഇസ്ലാം മതത്തിനെ കുറവാക്കിയില്ലേ നമ്മുടെ കേരളത്തിലെ ഒരു കൂട്ടര്? ആരും ഇപ്പൊ ഞാൻ പറഞ്ഞില്ല, ഒരു സംഘടനയും പേരും ഇതുവരെ പറഞ്ഞില്ലല്ലോ, പറയുന്നില്ല. കാരണം അതിന്റെ ആവശ്യമില്ലല്ലോ, അതിന്റെ ആവശ്യമില്ലല്ലോ. ചെറുവാടി എന്നൊരു സ്ഥലമുണ്ട് കൊടിയത്തൂര്, അവിടുത്തെ ഒരു മുബാഹല എന്നൊരു പരിപാടി അടുത്തൊരു കൂട്ടരുണ്ട്. അതിനെ കാന്തപുരസ്താവ് നേരത്തെ കൊടുക്കുന്ന സുന്നികളല്ലാത്ത എല്ലാവരും ഒന്നായിട്ട് പങ്കെടുത്തിരിക്കുന്നു കേട്ടോ, എല്ലാ മുന്നണിയും ഒന്നായിട്ട്. ഒരു മുബാഹല എന്നൊരു പരിപാടി എടുത്തി കൊല്ലം ഏകദേശം 25 22 23 കൊല്ലേ. എന്നിട്ടോ അന്ന് മഹാനായ താജുലമ്മ ഉള്ളാർത്ഥങ്ങളും കാന്തപ്രസാദും പറഞ്ഞു, ആ മുബാഹല മതപരമല്ലാന്നവർ, ഇസ്ലാമികമല്ലാന്നവർ. ഞാൻ സൂചിച്ചിട്ട് മാത്രമേ പത്ര ഇപ്പോഴും അവരുടെ പ്രസ്താവന എന്തെങ്കിലും മുബാഹല. ഖാദിയാനി എന്ന് പറഞ്ഞൊരു കൂട്ട്, ഖാദിയാനി വെച്ചാൽ ഖാദി എന്ന് പറയുന്നത് സിനിയല്ല, പുതിയ അള്ളാന്റെ റസൂലിന്റെ ശേഷം പുതിയ നബി വന്നു എന്ന് ബാധിച്ചൊരു കൂട്ടരാ. ആ ഖാദിയാനികളും ഖാദിയാനികളല്ലാത്ത മുസ്ലിമീങ്ങളും തമ്മിലൊരു ശാപപ്രാർത്ഥന നടത്തി കൊടിയത്തൂരുന്ന. അതിന് നേതൃത്വം കൊടുത്തത് ഇപ്പം വിതരക്ക് നേതൃത്വം കൊടുക്കുന്ന അതേ വസ്ത്രങ്ങൾ തന്നെയാണ്. എന്നിട്ടോ കൊടിയത്തൂരിൽ മുബാഹല, മുബാഹലയിൽ ശാപപ്രാർത്ഥന. എന്താ ശാപപ്രാർത്ഥന? മുഹമ്മദ് നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പുതിയ നബി വന്നു, അഹമ്മദ് ഖാദിയാനി നബിയാണ് എന്ന് പറയുന്ന കൂട്ടരും അതല്ലാതെ നടന്ന കൂട്ടരും തമ്മിൽ ശാപപ്രാർത്ഥന. നമ്മളിൽ ആരാണോ അസത്യവാദികൾ അവർക്ക് പഠിച്ചവന്റെ ശാപുണ്ടായിട്ട് പിറ്റേന്ന് സുബ്ഹാനല്ലാഹ് ഒരു മലയാളത്തിലുള്ള മുസ്ലിമീങ്ങളിൽ നടക്കുന്ന വേറൊരു പത്രം ഞാൻ സൂക്ഷിച്ചിട്ടുണ്ടൊക്കെ, ഒറ്റ ഒന്നിന്റെ പേരിപ്പം ഞാൻ പറയുന്നില്ല, കാരണം ഞമ്മളങ്ങനെ കലമ്പൽ ഉദ്ദേശിച്ചില്ല. അതുകൊണ്ട് പേര് പറയുന്നില്ല. അതിലേതി നിർബന്ധമായും 6 മാസം പഠിച്ചവന് അവധി കൊടുത്തത്. എന്തിന്? അള്ളാഹ് അവധി സ്റ്റേജ് കൊടുത്ത 6 മാസം. 6 മാസത്തിനിടയ്ക്ക് നമ്മളിൽ ആർക്കെങ്കിലും എന്തെങ്കിലും ഒരു അബദ്ധം പറ്റട്ടെ എന്ന് തന്നെ ശാപപ്രാർത്ഥന. 6 മാസം, 6 മാസം കഴിഞ്ഞ് കാദ്യാനിക്കും ഒന്നും പറ്റിയില്ല, ഇപ്പുറത്തുള്ളവർക്കും ഒന്നും പറ്റിയില്ല. ദേശാഭിമാനി എന്നൊരു പത്രമുണ്ട്, അതിലൊരു നിരീശ്വരവാദിന്റെ ലേഖനം, എന്റെ മുബാഹല ദൈവം അനങ്ങിയില്ല. സുബ്ഹാനല്ല, 6 മാസം കഴിഞ്ഞിട്ടേ ലേഖനം കയ്യിലെന്താ പറഞ്ഞ്, പടച്ചവനില്ല എന്ന് ഇപ്പൊ ഉറച്ചു. കാരണം എല്ലാവരും കൂടി നടത്തിയ മുബാഹല ഈ കാന്തപുരത്തിന്റെ ആളുകൾ മാത്രമേ മാറിയിരുന്നിട്ടുള്ളൂ. എന്റെ മുബാഹല നടത്തിയിട്ട് 6 മാസം പടച്ചവൻ അവധി കൊടുത്തു. അതിലന്നും കൂടി ഒരു വാചകം കൂടി അവരെ എഴുതിയിരുന്നു ദേശാഭിമാനി. അപ്പോൾ തന്നെ ശാപം ഉണ്ടായി, നാശം സംഭവിക്കണം എന്ന് വാശി പിടിക്കാതിരിക്കാനുള്ള ബുദ്ധി രണ്ടു കൂട്ടർ കാണിച്ചു. 6 മാസമാണ് ദൈവത്തിന് അവസരം കൊടുത്തത്. 6 മാസം കഴിഞ്ഞിട്ട് ആർക്കൊന്നും പറ്റിയില്ല, അതുകൊണ്ട് മനസ്സിലായി ദൈവമില്ല എന്ന് ആര് പറഞ്ഞു? ദേശാഭിമാനി പത്രത്തിൽ ലേഖനം. ആരായിട്ട് ഉത്തരവാദി? ഇതിന്റെ ഉത്തരവാദി യഥാർത്ഥ സമസ്തയും സുന്നത്ത് ജമാഅത്തും അല്ലാത്ത മുഴുവൻ സംഘടനകളും ഉത്തരവാദിയാണ്. നിരീശ്വരവാദികൾ കൊണ്ട് പറയിച്ചത് നിങ്ങൾ മനസ്സിലാക്കണം. വിവരമില്ലാതെ മതം കൈകാര്യം ചെയ്താൽ ഇസ്ലാം ദീനിലൂടെ ബാക്കിയുണ്ടാവില്ല. ഇസ്ലാം ദീൻ എങ്ങനെ കൈകാര്യം ചെയ്യണമെന്ന് പണ്ഡിതന്മാർക്കറിയാം. അതിന് മഹാനായ താജുലമ്മ നേതൃത്വം കൊടുക്കുന്നുണ്ട്, ശേഖുന കാന്തപുരമസ്താവ് നേതൃത്വം കൊടുക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ നിങ്ങൾ ശരിക്കും ഞാൻ തെളിവ് സൈതാ പറഞ്ഞത്, ഇല്ലെങ്കിൽ ഇല്ലാതെ ഏതെങ്കിലും ഒരു സംഘടനക്കാരെ നിഷേധിക്കട്ടെ, ഇങ്ങനെ ഒരു മുബാഹല നടത്തിയിട്ടില്ല എന്ന് പറയട്ടെ, 6 മാസം അവധി കൊടുത്തിട്ടില്ല എന്ന് പറയട്ടെ, അല്ലെങ്കിൽ ആർക്കെങ്കിലും പറ്റി എന്ന് പറയട്ടെ, അപ്പൊ നിങ്ങൾ മനസ്സിലാക്കണം ഇസ്ലാം ദീന് പൊളിക്കാൻ വേണ്ടി വിവരമില്ലാത്തവർ നടത്തുന്ന വെല്ലുവിളികൾ, ആ വെല്ലുവിളികളൊന്നും ഇസ്ലാമിന് ബാധകമല്ല. അപ്പൊ സംസം വെള്ളത്തിനെ സംബന്ധിച്ച് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഈ ഹദീസ് വെച്ചിട്ട് എന്റെ മുറാദ് ഹാസിലാകുന്നുണ്ടോ നോക്കാൻ വെല്ലുവിളിക്കാൻ പാടില്ല. ഇതുപോലെ ഖുർആൻ ഒരു തോലിൽ എഴുതിയിട്ട് തീയിലിട്ടാ കരിയൂലാന്ന് ഹദീസിലുണ്ട്. അതുകൊണ്ട് ഖുർആനാണെന്ന് പരിശോധിക്കാൻ വേണ്ടി തീയിലിടാന്ന് പറഞ്ഞാൽ അങ്ങനെ ഇടാൻ പാടില്ല. ഖുർആൻ കരിക്കൽ തെറ്റാണ്, പാടില്ല. ഖുർആൻ കരിക്കാൻ പാടില്ല. കാവലിന് വേണ്ടി കരിക്കാവുന്നതിന്റെ മസ്കല എന്ന് വേറെ. ഇരു സുഹൃത്തുക്കളെ ഞാൻ നേരത്തെ പറഞ്ഞു, കരിക്കുന്നതിനൊക്കെ നിയമമുണ്ട്. ഓരോരുത്തരും വെച്ച് കിട്ടുന്ന തീയൊക്കെ ഓരോന്നിനും കൊണ്ടുപോയി വെക്കാനാ, ഓരോന്നിനും നിയമമുണ്ട്. ഞാൻ കരിക്കാനൊന്നും പറ്റൂല, ഓരോന്നിനും നിയമമുണ്ട്. ഞാൻ പറഞ്ഞില്ലേ ഒരു മയ്യത്തിന്റെ ശരീരത്തിൽ തിരിഞ്ഞ രോമം കത്തിക്കൽ ഹറാമാണ്. നബിന്റെതാണ്ട, വലിയതാണ്ട, സാധാരണക്കാരന്റെ രോമം അത് ഹറാമാ. ജീവനുള്ളവന്റെ ശരീരത്തിന് പിരിഞ്ഞ രോമത്തിൽ വേറെ നിയമമുണ്ട്. ഓരോന്നിനും ഇസ്ലാമിൽ നിയമങ്ങളുണ്ട്, ആ നിയമം ലംഘിക്കാൻ പറ്റൂല. സുഹൃത്തുക്കളെ, ഇനിയും നിങ്ങൾക്ക് കേൾക്കണോ മൊയ്ജിദത്തിന്റെ സംഭവം? ചില മൊയ്ജിദത്തുകൾ കുറച്ചു കാലണ്ടായി പിന്നില്ലാണ്ട്, മൊയ്ജിദത്തിന്റെ ബർക്കത്ത് കുറച്ചു കാലണ്ടായിട്ട് പിന്നില്ലാതാവും. അങ്ങനെയുണ്ട് മൊയ്ജിദത്തിന്റെ അസറുകൾ ബർക്കത്തുകൾ. ഹദീസ് കണ്ടോ നിങ്ങൾ? അബൂ ഹുറൈറ റളിയല്ലാഹു അൻഹു നബി സല്ലല്ലാഹു അലൈഹി വസല്ലം നിങ്ങളുടെ സമീപത്ത് വന്നു.
എന്റെ ഒരു നബി എഴുതാ ഒരു ബേഗ്, ഇതിൽ ഒരു ബർക്കത്തിന് ദ്വാരം തീർന്നു. കാരക്കുള്ള ബേഗ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ആ ബേഗ് ഇങ്ങോട്ട് വാങ്ങി, അതിൽ ബർക്കത്തിന് ദ്വാരം കൊടുത്തു. ബേഗ് മഹാനായ അബൂ റളിയല്ലാഹു അരയിൽ കെട്ടിത്തൂക്കി, കൊല്ലങ്ങളോളം കെട്ടിത്തൂക്കി. എപ്പോ കൈയിട്ടാലും കാരക്ക കിട്ടും. അങ്ങോട്ട് ഒരൊറ്റ കാരക്കയും കൊണ്ട് വീടേണ്ട ആവശ്യമില്ല. ഇടുമ്പോഴൊക്കെ കാരക്ക കിട്ടും. വിക്രി വാരിക്ക് അംഗീകരിക്കാൻ കഴിയും. വിജയത്താൻ എപ്പോ കൈയിട്ടാലും കാരക്ക കിട്ടും. കാരക്ക അങ്ങോട്ട് കൊണ്ട് വീടേണ്ട ആവശ്യമില്ല. അങ്ങനെ എത്രയോ വർഷം കഴിഞ്ഞു. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം വഫാത്ത് കഴിഞ്ഞു. സിദ്ദീഖ് അള്ളാഹിന്റെ ഭരണം കഴിഞ്ഞു. ഉമർ മുഖത്താബ് അള്ളാഹിന്റെ ഭരണം കഴിഞ്ഞു. ഉസ്മാൻ അള്ളാഹിന്റെ ഭരണം കഴിഞ്ഞു. ഉസ്മാൻ റളിയല്ലാഹു അൻഹുവിനെ തീവ്രവാദികളായ കുറച്ചാളുകൾ തലവെട്ടി കൊന്നു കളഞ്ഞു. മഹാനവറുകളെ കൊല്ലപ്പെട്ട ദിവസം ഈ ബറക്കത്തുള്ള ബേഗ് അബൂ ഹുറൈറ എന്ന് പറയുന്നതിന്റെ കിൻഡൽ കണക്കിന് കാരക്ക ഒരിക്കലും അങ്ങോട്ടൊരൊറ്റ കാരക്ക കൊണ്ടുപോയി ഇടാതെ എപ്പോ കൈയിട്ടാലും കാരക്ക കിട്ടുന്ന കിൻഡൽ കണക്കിന് കാരക്ക കിട്ടിയതാണ്. പക്ഷേ ഉസ്മാൻ റളിയല്ലാഹു അൻഹു ഇവരെ കൊല്ലപ്പെടുക എന്ന ഫിത്ന നടന്നപ്പോൾ അന്ന് ബേഗ് നഷ്ടപ്പെട്ടുപോയി. പിന്നെ ഇന്നേ വരെ ആ ബേഗ് കിട്ടിയിട്ടില്ല. ഈ ഹദീസിന്റെ ശറഹിൽ മുല്ലാരി ഖാരി എഴുതി വെക്കുന്ന കാണാ, മിസ്കാത്തിന്റെ ശറഹിൽ കാണാ. ഫിത്നകൾ ഉണ്ടാകുന്ന സമയത്ത് ബറക്കത്തുകൾ ഉയർന്നു പോകും. ഉസ്മാൻ റളിയല്ലാഹുവിനെ കൊല്ലപ്പെടുക എന്ന ഫിത്ന മുസ്ലിം സമുദായത്തിന് സംഭവിച്ചപ്പോ അന്ന് ഇവരെ അത്ഭുതകരമായി കണ്ട ബേഗ് പിന്നെ കാണുന്നില്ല. ഫിത്ന ഉണ്ടാകുമ്പോൾ ബറക്കത്ത് പലതും ഉയർന്നു പോകും. ചിലപ്പം ചോദ്യം ചെയ്താൽ ചിലപ്പോ ചില മൈദീനത്ത് പ്രകടമാവൂല. ഹദീസ് നോക്കൂ നിങ്ങൾ. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ഒരു ദിവസം പറയുന്നു, ആട്ടിന്റെ കുറ എടുത്തു കൊണ്ടുവാ. ആട്ടിന്റെ കുറ കൊണ്ട് കൊടുത്തു, പിന്നെയും കൊണ്ടുവാ, പിന്നെയും കൊണ്ട് കൊടുത്തു, പിന്നെയും കൊണ്ടുവാ, പിന്നെയും കൊണ്ടുവാ എന്നിങ്ങനെ പറയും. റളിയല്ലാഹു അൻഹു ചോദിക്കും, നബിയെ ഒരാട്ടിന് എത്ര കുറ ഉണ്ടാകുക? ഒരാട്ടിന് കുറേ കുറ ഉണ്ടാവോ? കൊണ്ടുപോകൊണ്ടാ ചട്ടിയിട്ട് നോക്കിയാൽ കുറ ഉണ്ടാവോ? അപ്പൻ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞ വാക്കെന്താണ്? നീ അത് ചോദ്യം ചെയ്യാതെ ഞാൻ പറഞ്ഞതനുസരിച്ച് നീ ചട്ടിയുടെ സമീപത്ത് പാത്രത്തിന്റെ സമീപത്ത് ചെന്നിരുന്നുവെങ്കിൽ പോകുമ്പോഴെല്ലാം കിട്ടുമായിരുന്നു. ചോദ്യം ചെയ്തതോടെ നിലച്ചുപോയി. അപ്പൊ ചില മുഅ്ജിസത്തുകൾ ചോദ്യം ചെയ്യുമ്പോൾ പ്രകടമാവൂല. ഇത് ഹദീസിലില്ലേ? ഖുർആനും ഹദീസൊക്കെ പഠിച്ചവരാ സുന്നത്തി ജമാഅത്തിന്റെ പണ്ഡിതന്മാർ. അവര് വെറുതെ നാട്ടിൽ കുഴപ്പമുണ്ടാക്കാൻ പറയുന്നവരല്ല. അവരങ്ങോട്ടിങ്ങോട്ട് ഗീബത്ത് പറയാൻ പഠിപ്പിക്കുന്നവരല്ല. ആവശ്യമില്ലാത്തവരെ പറയുന്നവരല്ല. അതുകൊണ്ട് സുഹൃത്തുക്കളെ, മുഅ്ജിസത്തിന്റെ വിഷയങ്ങൾ പഠിക്കാതെ മുഅ്ജിസത്തിന്റെ വെല്ലുവിളിയുമായി വല്ലവരും വരുന്നുവെങ്കിൽ അവർക്ക് വിവരമില്ലെന്ന് മനസ്സിലാക്കി സമുദായം അവരുടെ വെല്ലുവിളികളങ്ങ് മാറ്റിവെച്ചേക്കണം. അത് പറഞ്ഞ് നേരം പോക്കി നമ്മുടെ സമുദായത്തിന്റെ സമയം നഷ്ടപ്പെടുത്തരുത്. അത് അറിവില്ലാത്തവരുടെ വെല്ലുവിളികളാണെന്ന് മനസ്സിലാക്കണം. മുഅ്ജിസത്തെന്താണ്? കറാമത്തെന്താണ്? ബറക്കത്തെന്താണ്? അതൊക്കെ പഠിക്കണം, വിശദമായി പഠിക്കണം. അല്ലാണ്ട് വെറുതെ കാണുന്നതിനൊക്കെ വെല്ലുവിളിയായാലും സുബഹാന ജല്ലജലാൽ, എന്തിനാ വെല്ലുവിളിക്കട്ടെ എന്ന് പഠിക്കണ്ടേ? എല്ലറ്റൊന്നും വെല്ലുവിളിക്കരുത്. മാനവികത പഠിപ്പിച്ച നേതാവ് മുഹമ്മദുർ റസൂലുള്ളാഹി അതിൽ നിന്ന് മാറി സുബഹാന, സംഘടനാ സങ്കുചിതത്വങ്ങൾ, അതുപോലെ തന്നെ വൈരാഗ്യങ്ങൾ, വിദ്വേഷങ്ങൾ, വെറുപ്പുകൾ, സുബഹാനല്ലാ, ആരോപണങ്ങൾ, പ്രത്യാരോപണങ്ങൾ, ചീത്തകൾ, തെറികൾ, കുറ്റം പറയൽ, ഈ നിലക്ക് നമ്മുടെ സമുദായത്തിന്റെ നേതൃത്വം വഹിക്കേണ്ടവർ പോലും വലിയ വലിയ സദസ്സുകൾ നിറയെ റീബത്ത് കൊണ്ടും നമീമത്ത് കൊണ്ടും ഫിത്ന കൊണ്ടും ഫസാദ് കൊണ്ടും ആലിമീങ്ങളെ മാംസം കൊണ്ടുവരെ മലീമസമാക്കുന്ന വിധത്തിൽ സമുദായം അധപ്പതിച്ചപ്പോൾ ഉണ്ടായ ഭവിഷ്യത്താണ് ഞാൻ നേരത്തെ ചൂണ്ടിക്കാണിച്ചത്. വിവാഹം നിശ്ചയിക്കുന്ന ബാപ്പക്കും ഉമ്മക്കും സമാധാനമില്ല. നിക്കാഹിന് മുമ്പ് പെൺകുട്ടി ഇറങ്ങിപ്പോകുമോ ആൺകുട്ടി ഇറങ്ങിപ്പോകുമോ എന്ന ഭീതിയിൽ നമ്മുടെ സമുദായം വരെ എത്തിപ്പോയൊരു സാഹചര്യം. ഈ സാഹചര്യത്തിന് മാറ്റം വരണം. അതിനുവേണ്ടി തന്നെയാണ് സർവസമൂഹത്തിനും രാഷ്ട്രത്തിലുള്ള മുഴുവൻ ജനങ്ങൾക്കും മാനവികത ഉണർത്താൻ SYS SSF അതുപോലെ ഉള്ള സംഘടനകൾ, സുന്നി ജമീയത്തുൽ മുഅല്ലിമീൻ, സുന്നി വിദ്യാഭ്യാസ ബോർഡ്, സുന്നി ബാലസംഘം മുതൽ SMA മുതൽ സമസ്ത കേരള ജമീയത്തുൽ ഉലമാ, ആ മഹത്തായ സംഘടനയും അതിന്റെ പോഷക ഘടകങ്ങളും എല്ലാം ഒത്തൊരുമിച്ച് സംഘടനാ കുടുംബം മാനവികത ഉണർത്താൻ വേണ്ടിയുള്ള ഒരു കേരളയാത്ര മഹാനായ ഉസ്താദവർഗളോട് നടത്താൻ പറഞ്ഞു. ഉസ്താദവർഗൾ ഏറ്റെടുത്തു. ഇന്ന് സമൂഹം അത് ഏറ്റെടുത്തു. സർവജനങ്ങളും അതിന്റെ നന്മയ്ക്ക് വേണ്ടി പ്രാർത്ഥിക്കുകയും
പ്രവർത്തിക്കുകയും ചെയ്യുന്നു. ഈ ബഹ്റൈനിലും അതിൻ്റെ ഒരു പ്രചരണോദ്ഘാടനം എന്ന നിലക്ക് അതിനൊരു പ്രഖ്യാപനോദ്ഘാടനം ഈ സമയത്ത് നടത്തുന്നു. അല്ലാഹു സുബ്ഹാനഹു വതആല നല്ലത് ചെയ്യാനും നല്ലത് പറയാൻ, നല്ലവരായി ജീവിക്കാനും നല്ലവരായി മരിക്കാനും നമുക്കും നമ്മെ സ്നേഹിക്കുന്നവർക്കും നമ്മുടെ സ്ഥാപനങ്ങൾ ദീനീ പ്രവർത്തനങ്ങളിൽ സഹകരിക്കുന്നവർക്കും അല്ലാഹു ഭാഗ്യം നൽകുമാറാകട്ടെ. സുഹൃത്തുക്കളെ, ഒരു ചെറിയ ചരിത്രം പറഞ്ഞ് ഞാൻ എന്റെ പ്രസംഗം നിർത്തുന്നു. സുബ്ഹാനല്ലാഹു, മുഹമ്മദുർ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളോടുള്ള സ്നേഹം, അതൊരു ചെറിയ സ്നേഹം പോരാ, സാധാരണ ആദരവ് പോരാ, അത് നമ്മുടെ മനസ്സിന്റെ അടിത്തട്ടിലുള്ള സ്നേഹം വേണം, ആദരവ് വേണം. ചെറിയൊരു ചരിത്രം ഞാൻ പറയട്ടെ. ബഹുമാനപ്പെട്ട സയ്യിദുന ഇബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹു പറഞ്ഞ ഒരു ചെറിയ ചരിത്രം, സിറിയയിൽ അല്ലാഹുവേ സിറിയയിലുള്ള മുഅ്മിനീങ്ങൾക്ക് നീ അഭയം നൽകണം റഹ്മാനെ, കാവൽ നൽകണം റഹ്മാനെ, അവിടെ ഫിത്ന ഉണ്ടാക്കുന്നവരുടെ ഫിത്നയിൽ നീ ഉമ്മത്തിന് കാക്കണം റഹ്മാൻ. സിറിയയിൽ നിന്നൊരു യഹൂദി ഒരു ശനിയാഴ്ച ദിവസം തൗറാത്ത് മറിച്ചു വെച്ചു. തൗറാത്ത് മറിച്ചു വെക്കുമ്പോ നാല് സ്ഥലത്ത് മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ വിശേഷണങ്ങൾ കണ്ടു. അയാൾക്ക് ദേഷ്യം പിടിച്ചു, അയാൾ തൗറാത്തിന്റെ കഷ്ണം കടലാസങ്ങ് പറിച്ചു കളഞ്ഞു. ദേഷ്യം പിടിച്ചിട്ടേ പിറ്റേത്തെ ശനിയാഴ്ച മറിച്ചു നോക്കിയപ്പോ എട്ട് സ്ഥലത്ത് തൗറാത്തിൽ മുഹമ്മദ് നബി സല്ലല്ലാഹുവിന്റെ ബഹുമാനം കണ്ടു. അപ്പൊ അതും പറിച്ചു. ഞാൻ നേരത്തെ പറഞ്ഞ കേരള ശബ്ദത്തിന്റെ ബോർഡ് കീറുന്ന കൂട്ടരുണ്ട് എന്ന് പറഞ്ഞില്ലേ, അതുപോലെ പറിച്ചു കഴിഞ്ഞു. സുബ്ഹാനല്ലാഹ്, പിറ്റേത്തെ ശനിയാഴ്ച തൗറാത്ത് മറിച്ചു നോക്കി 12 സ്ഥലത്ത് അല്ലാഹുവിന്റെ റസൂലിന്റെ ബഹുമാനം. അപ്പൊ ഇയാൾക്ക് തോന്നി ഇത് പറിച്ചാൽ തീരൂല, കൂടെയുള്ളൂ, ഇനി അടുത്ത ആഴ്ച നോക്കിയാൽ തൗറാത്ത് തീർത്തുവാണെങ്കിൽ പിന്നെ അപ്പ അങ്ങനെ തന്നെ പഠിക്കേണ്ടി വരും. മെല്ലെ പുറത്തിറങ്ങി ചോദിച്ചു, മൻ മുഹമ്മദ്, മൻ മുഹമ്മദ്, ആരായി മുഹമ്മദ്? അപ്പൊ തൗറാത്ത് ഇന്റെ ആളാണ് ഞങ്ങൾ എന്ന് പറയുന്ന യഹൂദി പണ്ഡിതന്മാരുണ്ട്. തലയെ തീർത്തു അസൂയ. ഈ അസൂയക്കാരായ പണ്ഡിതന്മാര് പറഞ്ഞു, കദാബുൻ ഖൈറുല്ല കാല്ലാത്തറാ വലായറാ, മുഹമ്മദ് എന്ന് പറഞ്ഞാല് ഏറ്റവും കളവ് പറയുന്ന ഒരാളാ, അയാൾ കാണാതിരുന്നാ നല്ലത്. ഇന്നല്ലാഹി വഇന്നാ ഇലൈഹി റാജിഊൻ. ഒരു സംഘടന തന്നെ, ഒരു സംഘം തന്നെ, ഒരു പ്രസ്ഥാനം തന്നെ, ഒരു വ്യക്തിക്കെതിരെ മുഹമ്മദുർ റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾക്കെതിരെ പറഞ്ഞതോ ലോകത്ത് ഏറ്റവും കൂടുതൽ സത്യം പറയാൻ പഠിപ്പിച്ച, അൽമുഅ്മിനു ലാ യക്തിബു, ഈമാനുള്ളവൻ കളവറിയില്ല എന്ന് പഠിപ്പിച്ച മുഹമ്മദുർ റസൂലുള്ളാഹി. ഹൽ കുന്തും തത്തഹിമൂനഹു ബിൽ കദിബി ഖബ്ല അൻ യഖൂല മാ ഖാൽ. അവിടുന്ന് നബുവത്ത് കിട്ടിയിട്ട് ഈ തൗഹീദിന്റെ കലിമത്ത് പറയുന്നതിന് മുമ്പ്, ഈ ഇസ്ലാമിലേക്ക് ക്ഷണിക്കുന്നതിന് മുമ്പ് വല്ലപ്പോഴും കളവ് പറയുമെന്നൊരു ധാരണ നിങ്ങളെ മനസ്സിൽ വന്നുപോയിരുന്നോ എന്ന് ഹിറക്കൽ രാജാവ് അന്നത്തെ കഠിന ശത്രുവായ അബൂ സുഫിയാനോട് ചോദിച്ചപ്പോ, ജീവിതത്തിലൊരു കളവ് പറയുമെന്ന് തോന്നിയിട്ടില്ല, അത്ര സത്യസന്ധനാണ് മുഹമ്മദ് എന്ന് എതിരാളി പറഞ്ഞ മറുപടി ബുഖാരിയിലുണ്ട്. ഇരിക്കട്ട, പക്ഷേ പച്ചക്കള്ളം പറഞ്ഞു, കദാബുൻ, ധാരാളം കളവ് പറയുന്ന ആളാണ്, ഹൈറുല്ലക്കല്ലാത്തറാ, നിങ്ങൾ കാണാതിരിക്കുന്നതാ നല്ലത് എന്ന് പറഞ്ഞപ്പോ, ബിഹഖി തൗറാത്തി മൂസാ ലാ തംനഉനി മിൻ സിയാറതിഹി, മൂസാ നബിക്കിറങ്ങിയ തൗറാത്ത് മുൻനിർത്തി പറയട്ടെ, നിങ്ങൾ എന്നെ തടയരുതെന്ന് പറഞ്ഞപ്പോ സമ്മതം കൊടുത്തു പണ്ഡിതന്മാർ. അദ്ദേഹം സിറിയയിൽ നിരാപ്പകലെ യാത്ര ചെയ്ത് മദീനയിൽ വന്നു. ഓ സുഹൃത്തുക്കളെ, അവിടുത്തെ മദ്ഹായ്, അവിടുത്തോട് സ്നേഹമുണ്ടാകാൻ ഒരു ചെറിയ ചരിത്രമല്ല നമുക്ക് ദുആക്ക് ഇജാബത്ത് തരാൻ. എന്റെ ചെറുപ്പക്കാരെഴുന്നേറ്റ് നിൽക്കണം. ഇത് പറഞ്ഞ് പൂർത്തീകരിച്ച് ഞാൻ പ്രാർത്ഥന നടത്തുന്നു. പഠിച്ച റബ്ബേ, ഞങ്ങളെ മജ്‌ലിസ് നീ ദുആക്ക് ഇജാബത്തുള്ള നീ പൊരുത്തപ്പെട്ട മജ്‌ലിസാക്കണം റഹ്മാനേ. മഹാനായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ കാണാൻ അദ്ദേഹം യാത്ര ചെയ്ത് മദീനയിലേക്ക് വരുമ്പോ കണ്ടുമുട്ടിയത് സൽമാനുൽ ഫാരിസി റളിയല്ലാഹു അൻഹുവിനെയാണ് മദീനയിൽ വന്ന് ആദ്യം കണ്ടത്. സൽമാനുൽ ഫാരിസി തങ്ങളെ കണ്ടപ്പോ വല്ലാത്ത ഭംഗിയുള്ള സൽമാനുൽ ഫാരിസി. അതുകൊണ്ട് അദ്ദേഹത്തിന് തോന്നി തൗറാത്തിൽ മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഭംഗി പഠിച്ചിട്ടുണ്ട്.
എന്നാൽ ഇദ്ദേഹമായിരിക്കുമോ? മുഹമ്മദ് എന്ന സംശയത്തിൽ ഈ യഹൂദി വന്നിട്ട് ചോദിക്കുകയാണ് സൽമാൻ ഫാരിസ് റളിയല്ലാഹുവിനോട്, അഅൻത മുഹമ്മദ്, നിങ്ങളാണോ മുഹമ്മദ്? ഇത് ചോദിക്കുമ്പോ മഹാനായ സൽമാനുൽ ഫാരിസി റളിയല്ലാഹു അൻഹു പൊട്ടി പൊട്ടി അങ്ങ് കരഞ്ഞു. എന്തിനാ സൽമാനുൽ ഫാരിസി കരയുന്നത്? നിങ്ങളാണോ അല്ലാഹുവിന്റെ റസൂല് മുഹമ്മദ് എന്ന് ചോദിക്കുമ്പോ കരഞ്ഞതെന്താണ് കാരണമെന്നറിയോ ചെറുപ്പക്കാരെ? മൂന്ന് ദിവസം മുമ്പ് മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം വഫാത്ത് നേരിട്ടുണ്ട്. ലോകത്തോട് വിട പറഞ്ഞ് മൂന്ന് ദിവസമായി. അപ്പോഴാ ചോദിക്കുന്നത്, നിങ്ങളാണോ മുഹമ്മദ്? അങ്ങേയറ്റം സ്നേഹിക്കുന്ന സൽമാനുൽ ഫാരിസി തങ്ങളുടെ മനസ്സിൽ അവിടുത്തെ വിയോഗം ഇങ്ങ് ഓർമ്മയിൽ വന്ന് ചോദ്യം കേട്ടപ്പോൾ പൊട്ടി പൊട്ടി അങ്ങ് കരഞ്ഞു. അവിടുന്ന് പറയുന്നു, അനഅബ്ദുഹു അനഅബ്ദുഹു, ഞാൻ മുഹമ്മദല്ല, ഞാൻ മുഹമ്മദ് നബിയുടെ അടിമയാണ്. അബ്ദുക്കൽ മിസ്കീനു യർജു ഫളകൽ ജമ്മൽ വഫീറു. സഹാബത്തിന്റെ പ്രയോഗമാണ്, ഞാൻ അവിടുത്തെ അടിമയാണ്. അപ്പോൾ യഹൂദിയുടെ ചോദ്യം, മൈനഹുവ, മുഹമ്മദ് എവിടെ? മൂന്ന് ദിവസം മുമ്പ് മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം വഫാത്തായി എന്ന് പറഞ്ഞാൽ ഇയാൾ ചിലപ്പോ തിരിച്ചു പോകും. അപ്പൊ അയാൾക്ക് ഹിദായത്തിന്റെ വെളിച്ചം കിട്ടില്ല. ഒരു കാര്യം പറയുമ്പോ പറയുന്നത് കൊണ്ട് ഒരാൾക്ക് നന്മല്ലേ ഉദ്ദേശിക്കേണ്ടത്? വെറുതെ ശബ്ദകോലാഹലം ഉണ്ടാക്കാൻ വേണ്ടി സംസാരിക്കരുതല്ലോ, ശബ്ദ മലിനീകരണത്തിന് വേണ്ടി സംസാരിക്കരുതല്ലോ. പറയതുകൊണ്ട് ദീന് വിശ്വാസം വർദ്ധിക്കല്ലേ വേണ്ടത്? അപ്പൊ എന്ത് ചെയ്തു? വഫാത്തായി ഇത് പറഞ്ഞില്ല. ഇല്ല, ഇപ്പൊ ഉണ്ട് എന്ന് പറയാൻ പറ്റുമോ? കളവല്ലേ. എന്ത് പറഞ്ഞു? മഹാനവർ വലിയ തന്ത്രജ്ഞനാണ്, വലിയ ബുദ്ധിമാനാണ് മഹാനവർ. നെതുഹുല അസ്ഹാബിഹി, മുഹമ്മദ് നബിയുടെ അനുയായികൾ ശിഷ്യന്മാരെ അടുത്ത് പോയ നമ്മൾ ഇത് പറഞ്ഞു. ഇയാളെ ആയിക്കോട്ടെ തന്നെ പോയി മദീനത്തെ പള്ളിയിലും കയറി. മദീനത്തെ പള്ളിയിലും കയറി ഹരി യഹൂദി മുസ്ലിമികളെ പള്ളിയിലെ സമ്മതം കിട്ടിയാലേ, മുസ്ലിമികൾ സമ്മതം കൊടുത്താല് ഹൈന്ദവർക്കും ആവശ്യത്തിന് മറ്റു മതക്കാർക്കും കയറാൻ പറ്റുന്ന ഇസ്ലാം എന്ന് പറഞ്ഞാൽ വളരെ വിശാലമായ മത. പാനൂർ തങ്ങൾ ഒഫാത്തായി, പാനൂർ തങ്ങൾ ഒഫാത്തായി. ഞാനും ഉണ്ട് മയ്യത്ത് നിസ്കരിക്കാം. മയ്യത്ത് നിസ്കരിച്ച് അവിടെ നിങ്ങൾ ഇറങ്ങുമ്പോൾ മുല്ലപ്പള്ളി രാമേന്ദ്രം വരുന്നു, തങ്ങളൊന്ന് കാണണം. അപ്പൊ അവിടെ കുറെ മുസ്ലിമൊക്കെ സാധിച്ചാൽ ഇയാളെപ്പോ പള്ളിയിൽ കയറ്റാൻ പറ്റും, മന്ത്രിയാ കയറ്റാൻ പറ്റുമോ? ഞാൻ അയാളെ കൈ പിടിച്ച് കയറ്റിയിട്ട് കാണിച്ചു കൊടുത്തു. അപ്പൊ കുറെ കുട്ടികൾ അങ്ങനെയാ പള്ളിയിൽ കയറ്റുക. ഞാൻ പിന്നെ അത് എനിക്കറിയാം, മതത്തിന്റെ വിവരം പറഞ്ഞ പണ്ഡിതന്മാരല്ലേ പറയേണ്ടത്. അലഹദില്ല, ഞാൻ പറഞ്ഞു വന്നു ഇസ്ലാം അതെത്ര വിശാലമാണ് എന്ന്. അത് നമ്മൾ കുടുക്കിയിട്ട് മുഴുവൻ അങ്ങോട്ടും ഇങ്ങോട്ടും ചീത്തറയലും കൊച്ചം പറയലും കുറവ് പറയലും, അങ്ങനെയാ ഇസ്ലാം. ഇപ്പൊ ഇസ്ലാമിന്റെ പുറത്തു നിന്ന് ഒരാൾക്ക് എന്താ തോന്നുക? വലിയമാരോ നാവുമ്പോൾ തന്നെ വരുന്ന വാചകങ്ങൾ കേട്ടാ ഇസ്ലാമിന്റെ പുറത്തുള്ള എന്താ തോന്നുന്നത്? ഇതാ ഇസ്ലാമെന്ന് തോന്നൂല. അള്ളാഹു ആക്കട്ടെ, സുബ്ഹാനല്ലാഹ്, നല്ല വാക്ക് പറയാൻ അള്ളാഹു തൗഫീഖ് ചെയ്യട്ടെ, ഇരിക്കട്ടെ. അങ്ങനെ എന്ത് ചെയ്തു? പള്ളിയിലും കയറി യഹൂദി. സൽമാൻ ഫാരിസ് സുൽത്താന്റെ കൂടെ കയറി. അപ്പൊ സൽമാൻ, ഇയാൾക്ക് തോന്നി ഈ സാഹസിൽ മുഹമ്മദ് നബി ഉണ്ടാവും തോന്നി. വേണ്ട, അസ്സലാമു അലൈക്കും, ഞാൻ മുഹമ്മദ് തന്നെയാണ്. മദീനാ പള്ളി മുഴുവനും വിങ്ങി പൊട്ടി അങ്ങ് കരഞ്ഞു. കാരണം അല്ലാഹുവിന്റെ റസൂല് സല്ലല്ലാഹു അലൈഹി വസല്ലം അവിടുത്തെ വിയോഗത്തിൽ ദുഃഖിക്കുന്ന സഹാബത്തിന്റെ മനസ്സ് വേദനിച്ചു പോയി. ചോദിക്കുന്നു, നിങ്ങൾ ഏത് നാട്ടുകാരനാണ്? നിങ്ങൾ വിവരമറിയില്ലേ? മൂന്ന് ദിവസമായില്ലേ അവിടുന്ന് വഫാത്തായിട്ട്? അതാ അദ്ദേഹം അതാ നിലവിളിക്കുന്നു, വാഹുസിന വാദിയായ സഫരീ, എന്റെ ദുഃഖമേ എന്റെ നഷ്ടമേ, അലൈത്തനീലം തെളിതിനി ഉമ്മി, എന്റെ ഉമ്മ എന്നെ പ്രസവിച്ചില്ലെങ്കിൽ എത്ര നന്നായിരുന്നു. പ്രസവിച്ച സ്ഥിതിക്ക് തൗറാത്ത് നോക്കിപ്പോയി, നോക്കിയപ്പോൾ അവിടുത്തെ വിശേഷണം കണ്ടുപോയി. കണ്ടപ്പോൾ കാണാൻ ആഗ്രഹം തോന്നി, വന്നപ്പോൾ കാണാൻ കഴിഞ്ഞില്ല. ഞാനിതൊന്നും ഉണ്ടായില്ലെങ്കിൽ എത്ര നന്നായിരുന്നു. വളരെ വേദനയോടെ പൊട്ടിക്കരയുന്ന യഹൂദി ചോദിക്കുന്നു, ഹൽ മിൻകും മലിയും യസിഫുലി, ആ മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ പ്രത്യേകത പറഞ്ഞു തരാൻ അലി ഇബ്നു അബി താലിബ് സദസ്സിലുണ്ടോ? ഉണ്ട്. പേരലി,
അപ്പോഴാണ് പറയുന്നു നിങ്ങളെ കുറിച്ച് ഞാൻ തൗറാത്തിൽ വായിച്ചിട്ടുണ്ട്. അതേ അലി റളിയല്ലാഹു അൻഹു പറയുന്നു അല്ലാഹുവിന്റെ റസൂലിന്റെ വിശേഷണം, കാന റസൂലുല്ലാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ലാ തബീല വലാ ഖസീറാ مدزمر الرئيس أزج الهاجبين أخمص القدمين أكحل العينين അതേ അവിടുന്ന് കൂടുതൽ നീളമില്ല, കൂടുതൽ കുറിയാളല്ല, ഒത്ത നീളമാണ്. കണ്ണിന് വല്ലാത്ത ഭംഗിയാണ്, പുരികത്തിന് വല്ലാത്ത ഭംഗിയാണ്, വാദിഹൽ ജബീൽ നെറ്റി വിശാലമാണ്. ഇതാ വഹിക്ക സർജമിന്നസനായ ഹുന്നോറ് അവിടുന്ന് ചിരിക്കുമ്പോൾ ഉള്ളതാ അവിടുത്തെ തൊള്ളയിൽ പുൻപല്ലിലൂടെ പല്ലിലൂടെ പ്രകാശം ചൊരിയുന്നു. അവിടുത്തെ ജീവതെടുത്ത ശരീരത്തിന് വല്ലാത്ത ഭംഗിയാണ്. അങ്ങനെ തുടങ്ങി ഹാത്ത മുന്നുപോവാ അവിടുത്തെ ചുവരിനിടയിൽ നുപൂവത്തിന്റെ അടയാളമാണ്. വിശദമായെന്ന് പറയുമ്പോ യഹൂദി ഇങ്ങനെ തന്നെയാണ് തൗറാത്തിൽ ഞാൻ വായിച്ചത് അവിടുത്തെ വിശേഷണം. എനിക്കിനി ഒരു ചോദ്യമേ ഉള്ളൂ, ഹൽ ബഖിയ സൗബുൻ നശുമു, ആനവിരങ്ങളെ കാണാൻ കഴിഞ്ഞില്ലല്ലോ അവിടുത്തെ തിരുശേഷിപ്പുകളിൽ നിന്ന്, അവിടുത്തെ ഒരു വസ്ത്രമെങ്കിലും എനിക്കൊന്ന് ചുംബിക്കാൻ കിട്ടുമോ? സൽമാനെ വീട്ടിൽ പോയി ഫാത്തിമയോട് അവിടുത്തെ ചുംബരാൻ പറയൂ. പോയിട്ട് വാതിലിന്റെ കുട്ടുമ്പോ ഫാത്തിമനിയുടെ ചോദ്യം മയ്യത്തോൾ ബാബല്യത്തമാതി കുട്ടികളെ വാതിലിന്റെ കുട്ടുന്നതാരാണ് ഹസൻ ഹുസൈൻ വലിയ വാഹനം കരഞ്ഞിരിക്കുകയാണ്. സൽമാനാണ് നീവിനടി പാലി വരച്ചതാണ്. ചുപ്പക്കുപ്പായ ഒന്ന് തന്നേക്കണം. എന്റെ ബാപ്പയുടെ ജുബ്ബവും ധരിക്കാനാരാളു ധരിക്കാനല്ല, അവിടുത്തെ കുപ്പായമൊന്ന് ചുംബിക്കാനാളു. ഫാത്തിമ ബീവി എടുത്തു കൊടുത്തപ്പോ ആ ജുബ്ബയോട് വലിയ ആദരവോടെ സ്നേഹത്തോടെ കൊണ്ടുവന്ന് അലീബു നബി ത്വാലിബുദങ്ങൾക്ക് കൈമാറുമ്പോ അവിടുന്നതാ തുരുതുരാ ചുംബിക്കുന്നു. സഹാബത്ത് വാങ്ങിയിട്ട് ചുംബിക്കുന്നു. മദീന പള്ളി മുഴുവനും ചുംബിക്കുന്നു. അവസാനം യഹൂദി കയ്യിൽ ലഭിക്കാൻ കൊടുത്തപ്പോ ചുംബിച്ചുകൊണ്ട് യഹൂദി മാസിയവറായി ഹത്തഹൂ, ഇതെന്തൊരു സുഗന്ധമാണ് അല്ലാ, ഇതെന്തൊരു സുഗന്ധമാണ് അല്ലാ, അവിടുത്തെ ജീവിതകാലത്ത് ധരിച്ച ജുബ്ബക്ക് ഈതലക്കുള്ള സുഗന്ധമാണെങ്കിൽ അവിടുത്തെ ശരീരത്തിന്റെ സുഗന്ധം എന്തായിരിക്കും അല്ലാ? മെല്ലേ ഖബറിന്റെ സമീപത്തേക്ക് കാലെടുത്ത് വെച്ചു, മേൽപോട്ട് തല ഉയർത്തിയിട്ട് അശ്ഹദു യാ റബ്ബ് അന്നക വാഹിദുൻ അഹദുൻ ഫർദ് സമദുൻ ഫർദ്, അല്ലാഹുവേ നീ ഏകനാണ്, നിന്നിലേക്ക് ആർക്കും ആശ്രയമാണ്, നിന്നെ ആശ്രയിക്കാത്ത ആരുമില്ല, നീ ഒരാളിലേക്കും ആശ്രയിക്കുന്നില്ല, നീയല്ലാതെ ആരാധ്യനില്ല. ഞാൻ ഉറപ്പിച്ചു പ്രഖ്യാപിക്കുന്നു, അശ്ഹദു അന്ന സാഹിബ ഹാദൽ ഖബ്രി റസൂലുക വഹബീബുക വസദ്ദഖ്തുഹു ബിമാ ഖാൽ, ഈ ഖബ്റിൽ കിടക്കുന്ന മഹാൽ നിന്റെ റസൂലാണ് അല്ലാ, നിന്റെ ഹബീബാണ് അല്ലാ, അവിടുന്ന് പറഞ്ഞത് മുഴുവനും സത്യമാണെന്ന് ഞാൻ ഉറപ്പിച്ചു അല്ലാ. ഇനിയൊരപേക്ഷയുണ്ട്, എങ്കബിൽത്തെ ഇസ്ലാമി എന്റെ ഇസ്ലാമി സ്വീകരിച്ചെങ്കിൽ ഇപ്പോൾ ഈ സുഗന്ധം
എനിക്ക് കിട്ടിയ ഈ സുഗന്ധം അത് നീ കൊന്നതിന് മുമ്പ് അവിടുത്തെ കബറിന്റെ സമീപത്ത് വെച്ച് എന്നെ എന്റെ റൂഹിനെ എന്റെ ആത്മാവിനെ നീ പിടിക്കണേ അമ്മോ പറഞ്ഞു തീരുമ്പോൾ അതാ സർവമൈത്ത വഫാത്തായെന്ന് വിടു സഹാബത്ത് കൊണ്ടുപോയി കുളിപ്പിച്ച് കഫം ചെയ്ത് നിസ്കരിച്ച് ജന്നത്തുൽ ബഖിയിൽ മറവ് ചെയ്യുന്നു. ഈമാൽബിലേക്കങ്ങ് കടക്കുമ്പോൾ അവിടുത്തോട് മഹബത്ത് വർദ്ധിക്കുന്നു, സ്നേഹം വർദ്ധിക്കുന്നു, അവിടുത്തെ തിരുശേഷിപ്പിനോട് സ്നേഹം വർദ്ധിക്കുന്നു. ഇത് മുഹമ്മദ് നബിയുടെ ജുബയാണെന്നതിന് തെളിവ് എന്താണെന്ന് യഹൂദി ചോദിച്ചിട്ടില്ല. അത് നബിയുടേതാണെന്ന് പറഞ്ഞത് വിശ്വസിച്ചു, അത് ചുംബിച്ചു, അനുഭവിച്ചു, ഈമാനോടെ മരിച്ചു. സുഹൃത്തുക്കളെ, തീക്കൊള്ളി കൊണ്ട് തലചൊറിയരുത് കേട്ടോ. അല്ലാഹുവിന്റെ ഹബീബായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളിൽ അവിടുത്തെ തിരുശേഷിപ്പുകളിൽ വിവാദ വസ്തുക്കളാക്കരുത് കേട്ടോ. അത് ഈമാൻ തകരാനെ നിമിത്തമാകൂ. അല്ലാഹു കാക്കട്ടെ. ഒരുപാട് വിഷയങ്ങൾ ഇനിയും സംസാരിക്കാറുണ്ട് ഇൻഷാ അല്ലാഹ്. അല്ലാഹു തൗഫീക് തരാൻ ഞാൻ നാളെ പറയാം.